once again welcome back to Riju's vlogs. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഏതായാലും നമ്മുടെ ചാനലിൽ നിന്ന് കുറച്ച് വെറൈറ്റി ഒക്കെ പിടിച്ചിട്ട് ഒരു ട്രാവലിംഗ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒട്ടുമിക്ക വീഡിയോസും ചലഞ്ച് വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് വെറൈറ്റി ഒക്കെ പിടിച്ചിട്ട് ഞങ്ങളൊന്ന് ട്രാവലിംഗ് വ്ലോഗാണ്. എവിടേക്കാണ് എന്താണെന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതുവരെ അങ്ങനെ ട്രാവലിംഗ് വ്ളോഗൊന്നും ഇല്ലാതിരിക്കാൻ കാരണം നമ്മളങ്ങനെ പുറത്തൊന്നും പോകാറില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് എന്തെങ്കിലും അത്രയ്ക്ക് എമർജൻസി ഉള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ പുറത്ത് പോകാറുള്ളൂ. എനിവേ നമ്മൾ ഇന്ന് പോകുന്നത് നിലമ്പൂർ വല്ലപ്പുഴയിലെ ചെമ്മല ഫിഷ് ഫാം ആൻഡ് പെഡൽ ബോട്ട് സർവീസിലോട്ടാണ്. സോ നമുക്കവിടെ പോയി നോക്കാം. അങ്ങനെ എനിവേ നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് എൻ്റെ അങ്കിളിൻ്റെ മോളാണ്. ഞങ്ങൾ അങ്കിളിൻ്റെ കൂടെയാണ് വന്നിട്ടുള്ളത്. അവൾ ഉറങ്ങി എണീറ്റ് ആ ക്ഷീണത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ആ സ്പോട്ട്. മെയിനായിട്ട് ബോട്ട് റേസും കാര്യങ്ങളൊക്കെ ഈ റിവറിലാണ് നടക്കുന്നത്. നേച്ചർ ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. വലിയൊരു ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. എനിവേ പോലെയാണ്. അവർക്ക് വലിയൊരു ഫീസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് അവർ നമ്മളോട് ചോദിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് അവരപ്പം തന്നെ ആ സ്പോട്ടിൽ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് തരും. നല്ല അടിപൊളി റെസിപ്പീസ് അവിടെ ഉണ്ട്. എനിക്ക് ആക്ച്വലി റെസിപ്പീസിൻ്റെ നെയിംസ് ഒന്നും ഓർമ്മയില്ല. ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ അവരുടെ അടുത്തുള്ള ഫിഷാണ്. ഒരുപാട് ഫിഷസ് ഉണ്ട് കേട്ടോ. എനിക്ക് നെയിംസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരുപാട് ഫിഷസ് ഉണ്ട്. ഒക്കെ അവരിങ്ങനെ ഒരു റിംഗ് പോലത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ നല്ലപോലെ സെറ്റ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ കളർ ഫിഷസും കാര്യങ്ങളും അങ്ങനെയുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണെങ്കിൽ അങ്ങനെയുണ്ട്. വലിയ വലിയ ഫിഷസ്, കുറച്ചൊക്കെ വലിപ്പമുള്ള അങ്ങനത്തെ ഫിഷസും ഉണ്ട്. ഇപ്പം നമ്മൾ കാണുന്നതിൽ കളർ ഫിഷസൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫിഷസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നിങ്ങൾ അവിടുത്തെ ഫിഷസൊക്കെ ഒന്ന് കണ്ടിട്ട് വാട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ തന്നെയുള്ള ബോട്ട് റേസിന് വേണ്ടിയിട്ട് പോവാട്ടോ. ബോട്ട് റേസിനായിട്ട് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു പാലം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അണ്ടറിൽ കാണുന്നത് റിവറാട്ടോ. നല്ല രസമാണ് അതിൽ കൂടെ നടക്കാൻ തന്നെ കേട്ടോ. എനിവേ ഞങ്ങൾ അങ്ങനെ ബോട്ടിൽ കയറിയപ്പോൾ ആ ഒരു കുറച്ച് നേരം പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനിതുവരെയായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തുഴയണ ബോട്ടിൽ പോയിട്ടില്ല. ഇത് തുഴഞ്ഞതായെന്ന് വെച്ചാൽ എൻ്റെ അങ്കിളും പിന്നെ അങ്കിളിൻ്റെ വൈഫും കൂടിയിട്ടാണ്. അവരും ആദ്യമായിട്ടാണ് ബോട്ട് തുഴയണം. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ നമുക്ക് അവർക്കൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ തുഴഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. അവർ നല്ല സൂപ്പറായിട്ടാണ് തുഴഞ്ഞു. പിന്നെ അടിപൊളിയായിട്ട് പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സത്യമായിട്ട് പറയാണ്. സത്യം പറഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങി കുറച്ചിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒന്ന് പോകണം തോന്നി. അങ്ങനെ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബോട്ടിലോട്ട് പോരാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്ത പാലം.
അങ്ങനെ നമ്മൾ ബോട്ട് റേസൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ അങ്കിളുടെ കയ്യിൽ നിന്ന് ആ തുഴയണ സാധനം മേടിച്ചിട്ട് തുഴഞ്ഞ് നോക്കിയിട്ടോ. തുഴയുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിന് ആക്ച്വലി നല്ല വെയിറ്റ് ഉണ്ട്. അവർ സമ്മതിക്കാനും വേണ്ട. നമ്മളവിടെ 2-3 റൗണ്ട് ചുറ്റടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ അതുപോലെ തന്നെ ഇങ്ങനെ ചവിട്ടി കാലുകൊണ്ട് ചവിട്ടി പോകുന്ന ബോട്ടുണ്ട്. നമ്മൾ കുറേ പേരുണ്ടായിരുന്നു. നമ്മൾ ഈ ബോട്ടാണ് ചൂസ് ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് അവിടുന്ന് തരുന്ന അങ്ങനെ തന്നിട്ട് അത് കഴിക്കാനായിട്ടൊരു പ്രത്യേക സ്പോട്ടുണ്ട്. അതും ബോട്ട് പോലെ തന്നെയാണ് വരുന്നത്. ലൈക്ക് എ ബോട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഏതായാലും ബോട്ട് കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങി. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയ പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിതി ആടിക്കൊണ്ടിരിക്കുന്ന ആ ബാക്കിലായിട്ട് വരുന്നതാട്ടോ ആ ഫിഷൊക്കെ കഴിക്കാനുള്ള ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഇപ്പോൾ ഓപ്പൺ അല്ലാന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള ഊഞ്ഞാൽ അതുപോലത്തെ 1-2 സംഭവങ്ങളുണ്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ അങ്കിളുടെ മോനാട്ടോ. അവർ 2 മക്കളാണ്. അതിൽ ചെറിയ മോനാണിത്. അവനെ ഇതുപോലെ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ രസിച്ച് കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 1-2 സ്പോട്ടിൽ കൂടി പോയി. ബട്ട് എനിക്ക് ആ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ വിചാരിച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കിടിലൻ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യാതെ തന്നെ കാണാം. സോ ബൈ.